ഈ കഴിഞ്ഞ അടുത്ത ഈ ഒരു ഇന്ത്യ ജസ്റ്റിസ് റിപ്പോർട്ട് റിപ്പോർട്ട് വന്നു ഇന്ത്യ ഇന്ത്യ ജസ്റ്റിസ് റിപ്പോർട്ട് ടാറ്റ ടാറ്റയുടെ ഒരു ഒരു ബന്ധപ്പെട്ട ഒരു ഓർഗനൈസേഷൻ ചെയ്ത ഒരു സ്റ്റഡിയാണ് അതായത് ഇന്ത്യയിലെ 18 സംസ്ഥാനങ്ങളുടെ പോലീസിന്റെ നിയമവ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പോലീസിന്റെ ആക്ടിവിറ്റിയുമായി ബന്ധപ്പെട്ട് സ്റ്റഡി ചെയ്തിട്ട് 1 crore കൂടുതലുള്ള എല്ലാ സംസ്ഥാനവും എടുത്തിട്ട് 18 സംസ്ഥാനത്തിന്റെ ഒരു സ്റ്റഡി കണ്ടക്ട് ചെയ്ത ഒരു ജസ്റ്റിസ് ജസ്റ്റിസ് റിപ്പോർട്ട് 2022 പുറത്തിറങ്ങി അത് എല്ലാ വർഷവും പുറത്തിറങ്ങുന്ന റിപ്പോർട്ടാണ് ആ റിപ്പോർട്ടിൽ നമ്മൾ കഴിഞ്ഞ കൊല്ലം നമ്മൾ 4th സ്ഥാനത്തെ നമ്മളിപ്പം 6th സ്ഥാനത്തേക്ക് പോയിരിക്കുകയാണ് ഇപ്പൊ കർണാടകയാണ് നമ്പർ 1 വന്നിരിക്കുന്നത് നമ്പർ 2 തമിഴ്നാട് തമിഴ്നാട് കഴിഞ്ഞ വർഷം 14th സ്ഥാനത്തായിരുന്നു അവർ നമ്പർ 2 വന്നിരിക്കുകയാണ് അപ്പൊ 4th സ്ഥാനത്തുണ്ടായ കേരളം 6th സ്ഥാനത്തേക്ക് പോയിരിക്കുകയാണ് അപ്പോൾ നമ്മുടെ എന്ത് പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണോ അത് ശ്രദ്ധിക്കേണ്ട വിഷയമാണ് നമ്മുടെ ഉദ്യോഗസ്ഥന്മാരും ഇപ്പോഴുള്ള ഈ ഫോഴ്സിനെ കൊണ്ടു നടക്കുന്ന എല്ലാ സീനിയർ ഓഫീസേഴ്സും ചിന്തിക്കേണ്ട കാര്യമാണ് കാരണം എന്ത് പറ്റി എത്ര ലാഘവത്തോടെയാണ് പ്രൈം മിനിസ്റ്റർ സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ട ഒരു ഡോക്യുമെന്റ് കൈകാര്യം ചെയ്യുന്നത് എന്നാണ് എന്റെ രണ്ടാമത്തെ ചോദ്യം അപ്പൊ ഫോഴ്സ് ഗംഭീരമായിരുന്നു ഫോഴ്സ് ഗംഭീരമാണ് അപ്പോ ഉത്തരവാദിത്വം ഫോഴ്സിന് മാത്രമാണോ അതോ ആ ഫോഴ്സ് ഭരിക്കുന്ന ഒരാളുണ്ടല്ലോ ഒന്ന് പുറത്തിറങ്ങാൻ 10-40 വണ്ടി ആവശ്യപ്പെടുന്ന ആരെങ്കിലും എവിടെയെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ പ്രതിഷേധം കറുപ്പ് തുണി കാണിക്കുമ്പോൾ എതിർ പാർട്ടിക്കാരെയൊക്കെ പിടിച്ച് കരുതൽ തരങ്കിലിടുന്ന അങ്ങനെ ഒരു മനുഷ്യനുണ്ടല്ലോ ഇവിടെ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന അയാളുടെ വീഴ്ച കൂടി അല്ലേ എന്ന് സാധാരണക്കാരൻ ചോദിച്ചാൽ അത് തെറ്റാകുമോ ശ്രീ രാജ്മോഹൻ അത് തെറ്റാണെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ലല്ലോ കാരണം ഇതിന്റെ ഈ ഫോഴ്സിനെ കൊണ്ടു നടക്കുന്ന ഒരു ഹോം ഡിപ്പാർട്ട്മെന്റ് ഉണ്ട് ആ ഹോം ഡിപ്പാർട്ട്മെന്റ് മിനിസ്റ്റർ ഉണ്ട് ഫോർച്ചുനേറ്റ്ലി ഹീസ് എ ചീഫ് മിനിസ്റ്റർ ഓഫ് കേരള അപ്പൊ അദ്ദേഹമാണ് ഈ ഫോഴ്സിനെ കൊണ്ടു നടക്കുന്നത് അപ്പോഴേ അങ്ങനെ അവര് ചെയ്യുന്ന ഉത്തരവാദിത്വം ചെയ്തില്ലല്ലോ അത് ഉറപ്പാണല്ലോ പക്ഷെ അതല്ല ഞാൻ പറയുന്നത് പൊളിറ്റിക്സ് മാത്രമല്ല ഞാൻ പറഞ്ഞത് ഈ പ്രൊഫഷണലായിട്ട് വർക്ക് ചെയ്യുന്ന പോലീസ് ഓഫീസേഴ്സിന് എന്ത് പറ്റി അപ്പൊ ഒന്നിക്കലും ഈ പോലീസ് ഓഫീസേഴ്സ് അത്ര ബോൾഡായിട്ട് കാര്യങ്ങൾ നടത്തുന്നില്ല ആരെയോ ഭയന്നുകൊണ്ടാണ് ഡിപ്പാർട്ട്മെന്റിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് അല്ലെങ്കിൽ അത്ര കാഷ്വൽ ആയിട്ട് എടുക്കുകയാണ് കാരണം ആ ചോദിക്കാനാവില്ല അല്ലെങ്കിൽ പ്രൈം മിനിസ്റ്ററുടെ സെക്യൂരിറ്റിയായി ബന്ധപ്പെട്ട ഓൾ 52 പേജിലെ ബന്ധപ്പ സ്കീം മാർക്കറ്റിലെ എല്ലാ വാട്സാപ്പിലും എനിക്കൊന്നും ഒരാളെ അയച്ചു തന്നു ഒരു വാട്സാപ്പിൽ ഒരു കുട്ടി അയച്ചു തന്നു അപ്പൊ ആലോചിച്ചു നോക്കുക അത്ര ഇത്രത്തോളം ലാഘവത്തോട് കൊണ്ട് കൈകാര്യം ചെയ്ത് എന്തുകൊണ്ടാണ്